തുയിലുമുണർത്തി കഥയുടെ പാണ്ഡവുമേറി പാണനെത്തി അരവയറന്നം തേടി പാണനെത്തി. മയ്യഴിക്കുടയുടെ തീരങ്ങൾ പാടിയ വടക്കൻ പാട്ടിന്റെ ഈരടിയിൽ കടത്ത നാട്ടിലെ പെരുകൊല്ലൻ ചാമന്റെ ആരും അറിയാത്ത കഥ പറയാ. പെരുകൊല്ലൻ ചാമന്റെ കൊല്ലക്കുടിയില് നീലി പെണ്ണവൾ ഋതുമതിയാ. കുറുക്കൊല പന്തലുയർന്നു നാക്കില സദ്യ വിളമ്പി ചാമന്റെ കുടിയിൽ ഉത്സവമായി. തളിരിട്ട കാലം പെണ്ണി മംഗല്യം ഉറപ്പിച്ച നാളിൽ ദുർവിധി പോലെയ വാർത്തയെത്തി. കടത്തനാടൻ കളരിയിലെ പേരുകേട്ട ചേകവരാ ആരോടും മരിങ്ങോടരും അംഗം കുറിച്ചു. പൂരം വീട്ടിൽ ദൂരത്തി ചാമന്റെ കുടിയിൽ ദൂരത്തി അംഗം ജയിക്കുവാൻ ആരോപനുണ്ണിക്ക് ചുരികയിലൊന്നു പണിതിടേണം. നിറഞ്ഞ മനസ്സോടെ പ്രാർത്ഥനയോടെ പെരും കൊല്ലനാലയിൽ കടന്നിരുന്നു. ൂതി പഴുപ്പിച്ച ലോകത്തിൽ ആഞ്ഞടിച്ചിടുമ്പോൾ മനം പറഞ്ഞു ഈ അംഗമാരോമൽ ജയിച്ചിടണേ. ചുരികത്തലപ്പിന്റെ മൂച്ച നോക്കിയിടുമ്പോ പിന്നിൽ കേട്ടൊരു പൊട്ടിച്ചിരി അരിങ്ങോട് ഗുരുകടൻ പൊട്ടിച്ചിരി. അംഗച്ചുരികയിൽ മുള്ളാണി മാറ്റി മുളയാടി വെക്കാൻ കൽപ്പന നൽകി അരിങ്ങോട്. ചതിയേൻ ചെയ്യില്ല തമ്പ്രാ ചതിയേനറിയില്ല തമ്പ്രാ. പണക്കിരികൾ മുമ്പിൽ എറിഞ്ഞു കൊടുത്തവർ പാട്ടിലാക്കാൻ നോക്കി കൊല്ലനെ വഴങ്ങാത്ത കൊല്ലന്റെ മുന്നിൽ വെച്ചവരെന്ന് നീലി പെണ്ണിനെ കൊണ്ടുപോയി കൊണ്ടുപോയി. മാനം കാക്കാൻ വഴിയില്ലാതെ ആ ചതി ചെയ്തു കൊല്ലൻ. തങ്കത്തട്ടിൽ മുറിഞ്ഞു മുറിച്ചുരിക കൊണ്ട് വധിച്ചരിങ്ങോടരെ. കൊല്ലൻ ചതിച്ചത് നാടറിഞ്ഞു കേട്ടവർ കോപാന്തരാ. വാരിക്കുണ്ടവും കുറുവടിയുമേന്തി ആ ഗ്രാമം മുഴുവനും എത്തി. ചതിയന കൊല്ലനെ തേടിയെത്തി നേരറിയാതെ ഓടിയെത്തി. മാനം പോയൊരു നീലി പെണ്ണവൾ ഒരു കുടം കയറിൽ ജീവനൊടുക്കി. മുതുകല്ലാക്കി മാറ്റിയ ചാമത്തോടെ ആലയിലെത്തി. എരിയുന്ന കരടിന്ന് പന്തം കൊടുത്തി സ്വന്തം കുടിക്കവൻ തീ കൊളുത്തി. പ്രതികാരദാഹത്തോടെ തീയോരെല്ലാം ആകാശത്തന്നെ സത്തരാക്കിയിരുന്നു. ആ കുടിലിൽ ഒരു പന്തമായി മാറി ചാമൻ. ചൊല്ലുവിൻ കൂട്ടരെ ചൊല്ലുവിൻ നിങ്ങളീ ചാമന്റെ ചെയ്തികൾ അന്യായമോ. വിധിയെഴുതൂ നിങ്ങൾ വിധിയെഴുതൂ. ചതിയനാണോ കൊല്ലൻ ചതിയനാണോ? ബാണന്റെ തുടിയിലും ബാണന്റെ പാട്ടിലും നെറിയുണ്ട് മാളൂരേ നെരുണ്ട് മാളൂരേ.